ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഈ ഒരു ഡ്രാമയുടെ നെക്സ്റ്റ് എപ്പിസോഡുമായിട്ടാണ്. കഴിഞ്ഞ എപ്പിസോഡ് ലാസ്റ്റിൽ ഹീറോയിൻ ഡിന്നർ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഹീറോ അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇത് കാണുന്ന ഹീറോയിൻ, നീ എനിക്ക് വേണ്ടിയിട്ടാണോ വെയിറ്റ് ചെയ്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും, അതെ നിനക്ക് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തത്, എൻ്റെ ഈ ഒരു പിക്ചർ നീയാണോ വരച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും അതിൽ നിന്ന് തലയാട്ടുന്നുണ്ട്. അപ്പോൾ ഹീറോ ചോദിക്കും, നിനക്ക് എന്നെ ഇഷ്ടമാണോന്ന്. പക്ഷേ ഹീറോയിൻ അതിന് ആൻസർ പറയുന്നില്ല, അവളിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോ, അപ്പോൾ നിനക്ക് എന്നെ ഇഷ്ടമല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അതിനും ഹീറോയിൻ ആൻസർ പറയുന്നില്ല. അപ്പോൾ ഹീറോ പറയും, നിനക്ക് എന്നെ ഇഷ്ടമാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, പക്ഷെ നീ ഇപ്പോൾ പഴയ പോലെയല്ല, നീ ഒരുപാട് മാറി, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും, ആളുകൾ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ എന്നെ തന്നെ ഒരുപാട് ചേഞ്ച് ചെയ്തു, നിനക്ക് എന്നിൽ ഇഷ്ടപ്പെടാത്ത എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഉടനെ അത് ചേഞ്ച് ചെയ്യാൻ തയ്യാറാണ്, എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് മാത്രം നീ പറയരുത്. സ്കൂളിൽ വെച്ച് നടന്ന ആ ഒരു സംഭവത്തിന് ശേഷം നിന്നെ ഒരിക്കലും മീറ്റ് ചെയ്യില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ പെട്ടെന്നൊരു ദിവസം നിന്നെ ഓഫീസിൽ കണ്ടപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായിരുന്നു. നിന്നെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ട്രൈ ചെയ്തു, ഇഷ്ടമായില്ല എന്ന് മാത്രം നീ പറയരുതെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയ്ക്ക് ഒരുപാട് ഹാർട്ട് ടച്ചിങ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ പതിയെ അവളുടെ അടുത്ത് പോയിട്ട് അവൻ ഇട്ട് കൊടുത്ത ആ ഒരു ലിപ്സ്റ്റിക് കൊണ്ടുള്ള പൊട്ട് മാച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയും, നീ പഴയ പോലെ ആവണം, എന്താ നീ എന്ത് ധൈര്യമുള്ള പെൺകുട്ടിയായിരുന്നു, പക്ഷേ ഇപ്പം നിന്നില്ല ഒരു ധൈര്യം കാണാനില്ല, നീ എത്രയും പെട്ടെന്ന് പഴയ പോലെ ആവണമെന്ന് പറഞ്ഞിട്ട് ആ ഹീറോ അവിടെ നിന്ന് പോകുന്നുണ്ട്. കാണുന്ന ഫേറിയും, അവന് നിന്നെ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അവൻ ഇത്രയും നിന്നോട് സംസാരിച്ചത്. ഇനി നീ അവനെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് പല കാര്യങ്ങളും ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അവിടെ കെട്ടിയത് അടുത്ത് കാണിക്കുന്നത് വീട്ടിൽ വന്നതിന് ശേഷം ഫേറി ഹീറോയിനോട് പറയുന്നുണ്ട്, നീ പഴയ പോലെ ഒന്നും ആയാൽ പറ്റില്ല, ഹീറോയ്ക്കും നിന്നെ ഇഷ്ടമാണെന്ന് മനസ്സിലായില്ലേ, അതുകൊണ്ട് തന്നെ നീ അവനെ ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യണം. ആദ്യം നിൻ്റെ ഡ്രസ്സിങ് മേക്കപ്പ് ഇതെല്ലാം മാറ്റണം, ഒരു റൊമാൻറ്റിക് ലുക്കിലാവണമെന്ന് പറഞ്ഞിട്ടും ഹീറോയിൻ ഒരു ബ്യൂട്ടി പാർലറിലേക്ക് അവൾ കൂട്ടിക്കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ഹീറോയിനെ അടിമുടി മാറ്റുന്നുണ്ട്. ഹീറോയിനെ കണ്ടാൽ ഇപ്പോൾ ഒരു മോഡലിനെ പോലെ തന്നെയുണ്ട്, അവൾ അത്രയും ഭംഗിയായിട്ടുണ്ടായിരുന്നു. ഓഫീസിലേക്ക് ഹീറോയിൻ വരുമ്പോൾ എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്, കാരണം ഇതുവരെ ഹീറോയിനെ ഇങ്ങനെ ആരും കണ്ടിട്ടില്ല. പക്ഷേ ഹീറോ മാത്രം മൈൻഡ് ചെയ്യുന്നില്ല, ഇത് കാണുന്ന ഫേറിയും ഹീറോയിനും ആകെ സങ്കടത്തിലാവുന്നുണ്ട്. പക്ഷേ ഹീറോ കുറച്ച് ദൂരം പോയതിനു ശേഷം ഹീറോയിൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്, പക്ഷേ അത് ഇവർ രണ്ടുപേരും അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്ലാൻ വർക്കൗട്ട് ആയില്ല എന്ന് പറഞ്ഞിട്ടും ഹീറോയിൻ രാത്രി വീട്ടിൽ വന്ന് ഭയങ്കര സങ്കടത്തിരിക്കുമ്പോഴേക്കും ഫേറി പറയും, നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, നീ കുറേ മൂവീസ് കാണണം, അത് റൊമാൻറ്റിക് മൂവീസ്. ഒരു മൂവീസിലൊക്കെ വരുന്ന ഹീറോയിനെ പോലെ ബിഹേവ് ചെയ്താൽ ഹീറോയെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യാന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിനും രാത്രി ഫുള്ള് ഇരുന്ന് കുറേ റൊമാൻറ്റിക് മൂവീസ് ആയിട്ട് കണ്ടുകൂട്ടുന്നുണ്ട്. കാണിക്കുന്ന നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്, ഹീറോയിൻ ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹീറോയിൻ്റെ ലാപ്പിലാണ് ഒരു പ്രസൻറ്റേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രസൻറ്റേഷൻ്റെ ടൈമിൽ ഹീറോയിൻ ആ ഒരു മൂവീസിൽ കണ്ടതുപോലെ ഹീറോയെ ഇമ്പ്രസ് ചെയ്യാനായിട്ട് പല കോമാളിത്തരങ്ങളും കാണിക്കുന്നുണ്ട്. പക്ഷേ ഹീറോ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ പ്രസൻറ്റേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ചെങ്ങ് ഹീറോയിനോട് ഒരു ഫയൽ എടുത്തിട്ട് വരാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറോയിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് ചെങ്ങ് എന്തോ ഒരു കാര്യം സെർച്ച് ചെയ്യാനായിട്ട് ഗൂഗിൾ ഹിസ്റ്ററി നോക്കുന്നുണ്ട്. അത് ഹീറോയിൻ്റെ ലാപ്ടോപ്പ് ആയതുകൊണ്ട് തന്നെ ഇന്നലെ അവൾ കണ്ട റൊമാൻറ്റിക് മൂവീസിൻ്റെ ലിസ്റ്റ് എല്ലാം വരുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട്. ഒരു ഫയലും എടുത്ത് മടങ്ങി വന്ന ഹീറോയിൻ ഇവരെല്ലാം എന്തിനാ ചിരിക്കുന്നതെന്നും പറഞ്ഞ് അത്ഭുതത്തോടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയും ഹീറോയിനും നോക്കിയിട്ട് സ്മൈൽ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോയിൻ ഇങ്ങനെ ചുറ്റും ബട്ടർഫ്ലൈ പറക്കുന്ന പോലെയൊക്കെ ഇമാജിനേഷൻ ചെയ്യുന്നുണ്ട്. കാരണം ഹീറോ അവളെ നോക്കി സ്മൈൽ ചെയ്യുന്നതും അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. കാണിക്കുന്നത് ഹീറോ ഒരു സ്ഥലത്തിരുന്ന് കോഫി കുടിക്കുമ്പോൾ ഹീറോയിനും അവിടെ പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ അവളോട് ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രി ഫുൾ നീ റൊമാൻറ്റിക് മൂവീസ് ആണോ കണ്ടത്? എൻ്റെ ഗൂഗിൾ സെർച്ച് ഹിസ്റ്ററി മുഴുവൻ ആ ഒരു റൊമാൻറ്റിക് മൂവീസ് ആണല്ലോ, എന്തിനാ അത് കണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. ഹീറോയിന് എന്താ പറയേണ്ടതെന്ന് അറിയാതെ ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ഫേറി അവളുടെ കൈ പിടിച്ചും അടുത്തിരുന്ന് ഒരു പോസ്റ്ററിൽ വെക്കുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോയിനും എന്ത് പോസ്റ്ററാന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോഴാണ് ഹീറോയിന് മനസ്സിലാവുന്നത് ഇത് അവളുടെ കമ്പനി തന്നെ നടത്തുന്ന ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ ആയിരുന്നു. അപ്പോൾ ഹീറോയിൻ പറയും, ഈ ഒരു പെയിൻറ്റിങ് എക്സിബിഷൻ എനിക്കും പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതിന് വേണ്ടിയിട്ട് ഞാനൊരു തീം സെർച്ച് ചെയ്യായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് റൊമാൻറ്റിക് മൂവീസ് കണ്ടതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും, ഓ നീയും അതിൽ പങ്കെടുക്കുന്നുണ്ടോ, ഞാനും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ അതിന് ആ ഒരു തീമൊക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, നാളെ നമുക്ക് മീറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ വീട്ടിൽ വന്നിട്ട് അവനോട് വലിയ കാര്യത്തിൽ പെയിൻറ്റിങ് എക്സിബിഷനിൽ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞു, പക്ഷേ എനിക്ക് അതിൻ്റെ ABCD പോലും അറിയില്ല, ആ ഒരു എക്സിബിഷൻ്റെ തീം എന്താണെന്നൊക്കെ ഞാൻ എങ്ങനെ മനസ്സിലാക്കാമെന്ന് ഫേറിയോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഫേറി പറയും, അതിനിപ്പം നീ എന്തിനാ പേടിക്കുന്ന, ആ ഇൻ്റർനെറ്റിൽ ഈ ഒരു എക്സിബിഷനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എഴുതിയിട്ടിട്ടുണ്ടാവും, നീ അത് പഠിച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്. കേൾക്കുന്ന ഹീറോയിനും രാത്രി മുഴുവൻ ഇരുന്ന് ആരോ ഇട്ട ഒരു ആർട്ടിക്കിളൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് പോകുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് ആ ഒരു എക്സിബിഷനിലാണ് ഹീറോ രാവിലെ തന്നെ അവിടെ വന്നിട്ടും ആ ഒരു തീമൊക്കെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോയിനും നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും, നിങ്ങൾക്ക് അവിടെ ഇരിക്കട്ടെ, ഈ ഒരു പെയിൻറ്റിങ് എക്സിബിഷനെ പറ്റി നിനക്ക് എന്തൊക്കെ അറിയാമോ ഒന്ന് പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും ഇന്നലെ രാത്രി ഫുൾ കുത്തിയിരുന്ന് പഠിച്ച സാധനങ്ങളെല്ലാം പറഞ്ഞ് ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും, ഇത് നീ ഇൻ്റർനെറ്റിൽ നോക്കി പഠിച്ചതല്ലേ, ഇത് ഞാൻ എഴുതിയ ആർട്ടിക്കിളാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും, ഏയ് ഇത് നീ എഴുതിയ ആർട്ടിക്കിളൊന്നുമല്ല, ഇത് LCR 123 എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ ജസ്റ്റ് ഒന്ന് സ്മൈൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹീറോയിന് മനസ്സിലാവും ഇത് ഹീറോ തന്നെ ഇട്ടതാണെന്നും. അപ്പോൾ ഹീറോയിനും, അതേ ഞാൻ ആ ഒരു ഇൻ്റർനെറ്റ് നോക്കി പഠിച്ചതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ ഒന്ന് ചിരിച്ചിട്ട് വീണ്ടും പെയിൻറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
അപ്പോൾ ഹീറോയിൻ വീണ്ടും നീ എന്താ വരയ്ക്കാൻ പോണേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ വെയിറ്റ് ആൻഡ് സീ എന്ന് പറഞ്ഞിട്ടും ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിക്ചർ വരയ്ക്കുന്നുണ്ട്. അതൊരു കണ്ണിൻ്റെ പടമായിരുന്നു. ഇത് കാണുന്ന ഹീറോയിനും ഞാൻ ഇതിൽ ചെറിയ ഓൾട്രേഷൻ ചെയ്തോട്ടെ, എനിക്കിത് കണ്ടിട്ട് അത്ര സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയും ഓക്കെ പിന്നെന്താ നീ ചെയ്തു എന്ന് പറയുന്നുണ്ട്. ഹീറോയിന് ഹൈറ്റ് എത്താത്തത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു ടയറിൽ കയറിയിട്ട് വരയ്ക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ അവളെക്കൊണ്ട് അതിന് നിൽക്കാൻ സാധിക്കുന്നില്ല. കാണുന്ന ഹീറോ പറയും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാമെന്ന്. എന്നിട്ട് അവളെ പിഗ്ഗി ബാഗ് എടുക്കുന്നുണ്ട്, അതായത് അവൻ്റെ കുറുക്കിൽ അവളെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും വളരെ കംഫർട്ടബിൾ ആയിട്ട് തന്നെ ആ ഒരു പിക്ചർ വരച്ച് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇത് കാണുന്ന എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്, കാരണം അത് അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആയിരുന്നു ഹീറോയിൻ വരച്ചത്. ഒരു പെൺകുട്ടിയുടെ ബാക്കിൽ ആ ഒരു കണ്ണ് വരുന്ന രീതിയിലാണ്. ഇത് കാണുന്ന എല്ലാവർക്കും ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. ഇത് കാണിക്കുന്നത് ഹീറോയിൻ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ഡ്രസ്സ് വളരെ ഷോർട്ട് ആയിട്ടുള്ള ഡ്രസ്സാണ്. ഇത് കാണുന്ന ഹീറോയിൻ്റെ അമ്മയും നീ എന്താ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തേക്കുന്നത്, ഞാൻ നിൻ്റെ അലമാരയിലും ഓരോ ദിവസം ഇടാൻ്റെ ഡ്രസ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചതല്ലേ, നീ എന്നോട് പറയാതെ എന്തിനാ ഈ ഒരു ഡ്രസ്സൊക്കെ മേടിച്ചേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും സോറി അമ്മ എന്ന് പറയുന്നുണ്ട്. ഹീറോയിൻ്റെ അമ്മ പറയും നിന്നോട് ഞാൻ ജോലി റിസൈൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, എന്തായിരുന്നു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകത്ത് വെച്ച് ഞാൻ റിസൈൻ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ്റെ അമ്മയും ഓക്കെ പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് അവളെ പറഞ്ഞു വിടുന്നുണ്ട്. അപ്പോൾ റൂമിലേക്ക് വരുന്ന ഹീറോയിൻ ഭയങ്കര ഡെസ്പായിട്ടിരിക്കുന്ന കാണുന്ന ഫെയറിയും നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും അമ്മ ഇന്നും എന്നെ വഴക്ക് പറഞ്ഞു, ഞാൻ ആ ഒരു ജോലി റിസൈൻ ചെയ്യാൻ പോവാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫെയറി പറയും എന്താ ഇത്ര ധൈര്യമില്ലാത്ത ഒരു പെൺകുട്ടിയായി പോയത്, നിനക്ക് എന്താ ഇഷ്ടം എന്താ ഇഷ്ടമല്ലാത്തതൊന്നും തുറന്നു പറയാൻ പോലും നിനക്ക് പറ്റുന്നില്ലല്ലോ, ഈ ഒരു അലമാരയിൽ അടുക്കി വെച്ചിരിക്കുന്ന ഡ്രസ്സ് പോലെ നിൻ്റെ ജീവിതം ആയിപ്പോവരുതെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിനും എനിക്ക് എൻ്റെ അമ്മയെ ധിക്കരിക്കാൻ പറ്റില്ല, അമ്മ എന്നെ ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർത്തിയെന്ന് പറഞ്ഞിട്ട് പഴയ കഥ തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഫെയറിക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഹീറോയിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഫെയറി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. നിനക്ക് ധൈര്യം വരണം, നീ ധൈര്യത്തോട് പെരുമാറണമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഹീറോയിൻ്റെ തലയിലോട്ട് ഒന്നും തന്നെ കയറുന്നില്ല. കാണിക്കുന്ന നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ഹീറോ ആ ഒരു പോസ്റ്റർ തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. അവൻ ഒരു പെൺകുട്ടിയുടെ കണ്ണ് വരച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ നിറയെ റോസാപ്പൂവും ബട്ടർഫ്ലൈയൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കാണുന്ന എല്ലാവരും ഈ ഒരു പോസ്റ്റർ ഡിസൈൻ ചെയ്താൽ എന്തായാലും നല്ല റീച്ച് കിട്ടുമെന്ന് പറയുന്നുണ്ട്. കേൾക്കുന്ന ഹീറോ ചോദിക്കും നിങ്ങൾ എന്തുകൊണ്ടാണ് രണ്ടാമതൊന്നും ആലോചിക്കാതെ ഈ പോസ്റ്ററിന് ഓക്കെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മാനേജർ പറയും നമ്മളൊരു പെൺകുട്ടിയെ കണ്ടാലും ആദ്യം നോട്ടീസ് ചെയ്യുന്നതും അവളുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐസ് ആയിരിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇത് ചൂസ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും സോറി, ഞാൻ ഈ ഒരു പടം വെറുതെ വരച്ചതാണ്. ഉദ്ദേശിക്കുന്ന പോസ്റ്റർ എന്ന് പറയുന്നത് പെൺകുട്ടിയുടെ സൗന്ദര്യം മാത്രം എക്സാജറേറ്റ് ചെയ്യുന്നതാവരുതും, അവരുടെ കഷ്ടപ്പാട് അവരുടെ ധൈര്യം ഇതൊക്കെ എക്സാജറേറ്റ് ചെയ്യുന്നതായിരിക്കണം, അങ്ങനത്തെ ഐഡിയ ആർക്കെങ്കിലും ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആരും മിണ്ടാതിരിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ ഹീറോയിനെ നോക്കിയിട്ട് നിനക്കെന്തെങ്കിലും ഐഡിയ ഉണ്ടോയെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഹീറോയിനും ഇല്ലെന്നുള്ള രീതി തലയാട്ടുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും നാളെ നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഐഡിയ ആലോചിച്ചിട്ട് വരണം, എന്തെങ്കിലും ഐഡിയ കിട്ടുകയാണെങ്കിൽ എന്നോട് നേരിട്ട് പറയണമെന്ന് പറയുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് രാത്രിയായിട്ടും ഹീറോയിനും ഫെയറിയും ആ ഒരു കമ്പനി തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്ക് എന്തോ വർക്ക് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഹീറോയിൻ ഇങ്ങനെ ഫെയറിയുമായിട്ട് സംസാരിച്ചുകൊണ്ട് വരുമ്പോഴേക്കും മാനേജറിൻ്റെ റൂമിൽ നിന്നും സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പോയിട്ട് എന്ത് സൗണ്ടാണ് നോക്കുന്നുണ്ട്. അപ്പോൾ മാനേജർ ചെങ്ങെന്ന് പറയുന്ന പെൺകുട്ടി അബ്യൂസ് ചെയ്യാൻ ട്രൈ ചെയ്യുന്നതാണ് കാണുന്നതും. ഇത് കാണുന്ന ഫെയറിയും നീ പോയി ചെങ്ങിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ആദ്യം പേടിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ചെങ്ങിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹീറോയിൻ നേരെ റൂമിലോട്ട് പോയിട്ട് സാർ കുറച്ച് പെൻഡിങ് ഫയൽസ് സൈൻ ചെയ്യാനുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന മാനേജറും ആ ഒരു ചെങ്ങിനെ അവിടെ നിന്ന് തള്ളി മാറ്റിയിട്ട് ഹീറോയിനോട് പറയുന്നുണ്ട് ഇതിനെ ഈ രാത്രിയായിട്ട് ഇവിടെ തന്നെ വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്, നിന്നോട് വീട്ടിലേക്ക് പോകാൻ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതല്ലേ, നീ ഒരു മോശമായ സമയത്താണ് ഇവിടെ കയറി വന്നതെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ചെങ്ങ് വന്ന് ഹീറോയിനോട് പറയുന്നുണ്ട് നീ എന്തിനാ രാത്രിയായിട്ട് ഇവിടെ നിന്ന് വർക്ക് ചെയ്യുന്നതും രാത്രി ഇവിടെ വർക്ക് ചെയ്യുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞിട്ട് ഒരു ടാങ്ക്സ് പോലും പറയാതെ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോയിനും ഇവൾ എന്താ എന്നോടൊരു ടാങ്ക്സ് പോലും പറയാത്തതെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ ഫെയറിയും അവൾക്ക് എന്താ നിന്നോടൊരു ടാങ്ക്സ് പറഞ്ഞാൽ, എപ്പോഴും നിന്നോട് വഴക്കുണ്ടാക്കുന്നുണ്ടല്ലോ, നീ ഇന്ന് ഹെൽപ്പ് ചെയ്തിട്ടും അവളൊരു ടാങ്ക്സ് പോലും പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ാണ് ഹീറോയിൻ നോട്ടീസ് ചെയ്യുന്നത് ചെങ്ങ് ഒരു സൈഡിൽ പോയിരുന്ന് മാറിയിരുന്ന് കരയുന്നുണ്ടായിരുന്നു. ഇത് കാണുമ്പോഴേക്കും ഫെയറി ഹീറോയിനോട് പറയും പുറമേ ചെങ്ങ് ഒരു ധൈര്യമുള്ള പെൺകുട്ടിയായിട്ട് കാണിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിലും ഫുൾ ദുഃഖമാണ് നിറഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും അതേന്ന് പറയുകയാണ്. ഇത് കാണിക്കുന്നത് നെക്സ്റ്റ് ഡേ മോർണിംഗ് തന്നെ ഹീറോയിൻ എനിക്കൊരു ഐഡിയ പ്രസൻറ്റ് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട് വൈറ്റ് ബോർഡിലും അവളുടെ ഐഡിയ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. വരയ്ക്കുന്ന സമയത്തും ഹീറോയിൻ്റെ അമ്മയും അതുപോലെ ചെങ്ങിനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഹീറോയിൻ ആ ഒരു പടം വരയ്ക്കുന്നതും. ഈ ഒരു പടം വരച്ച് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ക്ലാപ്പ് ചെയ്യുന്നുണ്ട്. ഹീറോയിൻ വരച്ചത് എന്താ നോക്കുമ്പോൾ ഒരു പെൺകുട്ടി ബാക്ക് സൈഡ് തിരിഞ്ഞ് നിൽക്കുന്ന പടമായിരുന്നു. ഹീറോയിൻ തന്നെ താൻ വരച്ച പടം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഇങ്ങനൊരു പടം വരയ്ക്കാൻ കാരണം എല്ലാ കമ്പനീസും ഫോക്കസ് ചെയ്യുന്നത് പെൺകുട്ടിയുടെ സൗന്ദര്യത്തെയാണ്, പക്ഷേ ഞാൻ ഇങ്ങനൊരു ബാക്ക് സൈഡ് തിരിഞ്ഞ് ഫ്രീ ആയിട്ട് നിൽക്കുന്ന പടം വരച്ച എന്താണെന്ന് വെച്ചാലും എല്ലാ പെൺകുട്ടികളും അവരുടെ കുട്ടിക്കാലം മുതൽ വലുതാവുന്നത് വരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. പിന്നെ അവരുടെ സ്കൂളിലായിരുന്നാലും ശരി, ഓഫീസിലായിരുന്നാലും ശരി, വീട്ടിലായിരുന്നാലും ശരി, അവർ ആഗ്രഹിക്കുന്ന പൊസിഷനിലേക്ക് എത്താനായിട്ട് അവർക്ക് ഒരുപാട് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ഞാൻ ഈ ഒരു വരച്ചതുപോലെ ഫ്രീ ആയിട്ട് ഒരു പെൺകുട്ടിക്കും ഒരിക്കലും നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന എല്ലാവരും ഈ തീം തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഹീറോയിന് ഇങ്ങനൊരു തീം പ്രസൻറ്റ് ചെയ്തതിൽ ഹീറോയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അവന് ഈ ഒരു ടോപ്പിക്ക് ഡബിൾ ഓക്കെ ആണ്. ഇതിൽ ചെറിയ മോഡിഫിക്കേഷൻ വരുത്തണമെന്ന് പറയുന്നുണ്ട്. അന്ന് രാത്രി ഹീറോയിൻ എന്തോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹീറോയുടെ ക്യാബിനിലേക്ക് പോകുന്നുണ്ട്. അവൻ അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നുണ്ടായിരുന്നു. ഇത് കാണുന്ന ഹീറോയിൻ
ഉണ്ടായിരുന്ന ഒരു പെണ്ണെടുത്ത് വൈറ്റ് ബോർഡിൽ എന്തൊക്കെയോ വരയ്ക്കുന്നുണ്ടും ആ ഒരു വരച്ചൊക്കെ കഴിഞ്ഞിട്ട് ഹീറോയിൻ ഹീറോയുടെ അടുത്ത് തന്നെ വന്നിരുന്ന് ഉറങ്ങുന്നുണ്ടും. നെക്സ്റ്റ് ഡേ മോർണിംഗ് ഹീറോ കണ്ണു തുറന്ന് നോക്കുമ്പോഴേക്കും ഹീറോയിൻ തൻ്റെ അടുത്ത് കിടക്കുന്നത് കാണുന്നുണ്ടും. ഉടനെ അവൻ വൈറ്റ് ബോർഡിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ ഇന്നലെ ഹീറോയിൻ വരച്ച സാധനം കാണുന്നുണ്ട്. ഹീറോയിൻ വരച്ചത് വേറൊന്നുമല്ല, അവൾ പ്രസൻറ്റ് ചെയ്തതുപോലെ തന്നെ നാല് സ്റ്റേജിലുള്ള പെൺകുട്ടികളും ഇങ്ങനെ ബാക്ക് സൈഡ് തിരിഞ്ഞു നിൽക്കുന്ന ഫോട്ടോ ആയിരുന്നു. അതായത് ചെറുപ്പകാലം, പിന്നെ ടീനേജ്, പിന്നെ ഒരു മാരേജ് ടൈം, അത് കഴിഞ്ഞ് വയസ്സായ കാലം, ഇങ്ങനെയായിരുന്നു അവൾ വരച്ചിട്ടുണ്ടായിരുന്നതും. ഇത് ഹീറോയ്ക്ക് ഒത്തിരി ഇഷ്ടമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹീറോ ഹീറോയിനെ കിസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവൾ ഉറക്കത്തിലായതുകൊണ്ട് ഇത് അവൾ അറിയുന്നില്ല. അടുത്ത് കാണിക്കുന്നത് ഹീറോ എല്ലാവരുടെ മുന്നിലും ഹീറോയിൻ വരച്ച ആ ഒരു പിക്ചർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അത് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. അവർ ആ ഒരു പോസ്റ്റർ പബ്ലിഷ് ചെയ്യാൻ തന്നെ തീരുമാനിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും ഇത്രയും നല്ലൊരു തീം ഹീറോയിൻ സജസ്റ്റ് ചെയ്തതുകൊണ്ട് തന്നെ ഇന്നൊരു പാർട്ടി വയ്ക്കാം, പാർട്ടിയിലെ ഹീറോയിനെ അപ്രിഷിയേറ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. എല്ലാവരും ഓക്കെ പറയുകയാണ്. അടുത്ത് കാണിക്കുന്നത് ഹീറോയിനെ ഇന്ന് ആ ഒരു പാർട്ടിയിൽ അപ്രിഷിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ അവളുടെ അമ്മയും ആ ഒരു കാര്യം കാണണമെന്ന് അവൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവളുടെ അമ്മയോട് പോയിട്ട് പറയുന്നുണ്ട്, അമ്മ ഇന്ന് ഞാൻ ചെയ്ത വർക്ക് ഓഫീസിലുള്ള എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാം ഒരു പാർട്ടി വെച്ചിട്ടുണ്ട്, അതിൽ തന്നെ അപ്രിഷിയേറ്റ് ചെയ്യും. അമ്മയും പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവുന്നുണ്ടെങ്കിലും അമ്മ പറയും എൻ്റെ കയ്യിൽ അതിനിടാൻ നല്ല ഡ്രസ്സൊന്നും ഇല്ലാന്ന്. അപ്പോൾ ഹീറോയിൻ അമ്മ ഒന്നിനും വിഷമിക്കേണ്ട, ഡ്രസ്സൊക്കെ ഞാൻ മേടിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ്റെ അമ്മയും ഓക്കെ ഞാൻ വരാമെന്ന് പറയുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് ആ ഒരു പാർട്ടി നടക്കുന്ന ഡേ ആണ്. ഹീറോയിൻ നന്നായിട്ട് ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. ഹീറോയിൻ്റെ അമ്മയും നല്ല രീതിയിൽ തന്നെ ഡ്രസ്സ് ചെയ്തിട്ട് വരുന്നുണ്ട്. എന്നിട്ട് ഹീറോയിനോട് എന്നെ കാണാൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും അമ്മയെ കാണാൻ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഹീറോയിൻ്റെ അമ്മ ചോദിക്കും നീ ഒരു എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞതും, ഇവിടുത്തെ അപ്പിയറൻസ് കണ്ടാൽ എനിക്ക് അങ്ങനെ തോന്നില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും അവളുടെ അമ്മയോട് സത്യം പറയാമെന്ന് പറഞ്ഞു വരുന്നുണ്ട്. പക്ഷേ ആ സമയത്ത് പാർട്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മുടെ ഹീറോയാണ് ഈ ഒരു അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ ഹീറോ പറയും നമ്മുടെ കമ്പനി ഒരുപാട് മോശം സ്ഥിതിയിലൂടെ കടന്നുപോയി, പക്ഷേ അതിനെയൊക്കെ ഓവർകം ചെയ്യാനായിട്ടും ബെസ്റ്റ് ആയിട്ടുള്ളൊരു തീം സജസ്റ്റ് ചെയ്തത് ഹീറോയിനാണെന്ന് പറഞ്ഞിട്ട് ആ ഒരു തീം കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും. ഒരു തീം എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ട്. എല്ലാവരും ഹീറോയിനെ അപ്രിഷിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ഹീറോയിൻ്റെ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവും. ഹീറോ പറയും നമ്മളൊരു ചീഫ് ഗസ്റ്റിനെ കൂടെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടും ആ ഒരു സ്റ്റെയറിനെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാരാ ചീഫ് ഗസ്റ്റ് എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ വേറെ ആരുമല്ല, അന്ന് ഹീറോയിൻ്റെ അമ്മ അടിയുണ്ടാക്കിയ ഇവരുടെ ടീച്ചറായിരുന്നു ഈ ഒരു ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നതും. അപ്പോൾ ഈ ഒരു ടീച്ചറിനെ കാണുന്ന ഹീറോയിൻ്റെ അമ്മയ്ക്ക് ആകെ ഡെസ്പ് ആവുന്നുണ്ട്. ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കുക, തൻ്റെ ഭർത്താവിനെ തന്നിൽ നിന്നും തൻ്റെ മകളിൽ നിന്നും അകറ്റി മാറ്റിയ ദുഷ്ടതയല്ലേ ഇവള്, പിന്നെ എങ്ങനെ ദേഷ്യം വരാതിരിക്കുക. അതുകൊണ്ട് തന്നെ ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോയിനും ഈ ഒരു ടീച്ചർ ഈ ഒരു ഗസ്റ്റ് ആയിട്ട് ഇവിടെ വരുന്നുണ്ട് എന്നുള്ള കാര്യം എന്നോട് ആരും പറഞ്ഞില്ലല്ലോ, എങ്കിൽ ഞാൻ അമ്മയെ കൂട്ടിക്കൊണ്ട് വരില്ലായിരുന്നു എന്ന് മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. തൻ്റെ അമ്മ ഇങ്ങനെ ദേഷ്യത്തിൽ പോകുന്ന കാണുന്ന അവൾ അമ്മയെ സമാധാനിപ്പിക്കാനായിട്ട് ബാക്കിലൂടെ ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ്റെ അമ്മയും നീ എന്തിനാ എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്, നീ ഒരു കൺസൾട്ടൻസിയിൽ വർക്ക് ചെയ്യാണെന്ന് പറഞ്ഞിട്ടും ഇത്രയും നാളെ നീ ഒരു ഡിസൈനിങ് കമ്പനിക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, പിന്നെ ഈ ഒരു രാക്ഷസി ഇവിടെ വരികയാണെന്ന് അറിഞ്ഞിട്ടും നീ എന്നെ എന്തിനാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും സോറി അമ്മ, എന്നെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ സമ്മതിക്കുക, ടീച്ചർ ഇങ്ങോട്ട് വരികയാണെന്നുള്ള വിവരം ആരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എങ്കിൽ ഞാൻ അമ്മ ഇങ്ങോട്ട് കൊണ്ടുവരില്ലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഹീറോയിൻ്റെ അമ്മ പറയും ഞാൻ നിന്നോട് എത്ര പ്രാവശ്യമാണ് ഇവിടെ നിന്ന് റിസൈൻ ചെയ്യാൻ പറഞ്ഞത്, പിന്നെയും നീ എന്താ റിസൈൻ ചെയ്യാത്തതും നിനക്ക് നന്നായിട്ട് അറിയാമല്ലോ എനിക്ക് പെയിൻറ്റിങ് ഇഷ്ടമല്ലാന്ന്, പിന്നെയും നീ എന്തിനാ വർക്ക് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും അമ്മ പറഞ്ഞ പോലെ ഞാൻ റിസൈൻ ചെയ്യാൻ തീരുമാനിച്ചതാണ്, പക്ഷേ അപ്പോഴാണ് ഹീറോ വന്നത്, എനിക്ക് അവനെ ഒത്തിരി ഇഷ്ടമാണ്, അമ്മയ്ക്ക് നന്നായിട്ട് അറിയാമല്ലോ, പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചതും. പിന്നെ എൻ്റെ കമ്പനിയുടെ മാനേജർ ചെങ്ങെന്ന് പറയുന്ന എൻ്റെ ഓഫീസ് മേറ്റിനോടും മോശമായിട്ട് നടക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പെൺകുട്ടി വീട്ടിലും ഓഫീസിലും ജോലി സ്ഥലത്തും എല്ലാം എന്തുമാത്രം പ്രശ്നങ്ങളാണ് നേരിടുന്നതെന്നും എനിക്ക് ഈ ലോകത്തിനോട് തുറന്നു പറയണമായിരുന്നു. അതിന് ഒരേ ഒരു വഴി ഒരു പോസ്റ്റർ ഡിസൈനിങ് മാത്രമാണ്, ഇത് ഞാൻ ഫൈനലായിട്ട് ചെയ്തതാണ്, ഇനി ഞാൻ ഒരിക്കലും പോസ്റ്റർ ഡിസൈനിങ് ചെയ്യില്ല, അമ്മ ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഒരു ഗവൺമെൻറ് ജോലിക്ക് പോയിക്കൊള്ളാമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഹീറോയിൻ്റെ അമ്മ ഹീറോയിനോട് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. തന്നെ അകത്തുണ്ടായിരുന്ന ആ ഒരു പത്രപ്രവർത്തകരെല്ലാം നേരെ ഹീറോയിനോട് വന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം എന്ന് വെച്ചാൽ ഹീറോയിൻ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങളെല്ലാം മൈക്ക് വഴി എല്ലാവരും കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മാനേജറും ചെങ്ങിനോട് മോശമായിട്ട് നടക്കാൻ താൻ ശ്രമിച്ചു എന്നുള്ളതെല്ലാം അവർ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു മാനേജറിനോടും ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോ ഹീറോയിനോട് പറയുന്നുണ്ട് നിൻ്റെ മൈക്ക് കാരണം എല്ലാവരും എല്ലാം കേട്ടു, നിനക്ക് പറയാനുള്ളതെല്ലാം എല്ലാവരോടും തുറന്നു പറയാൻ പറയുന്നുണ്ട്. കാണിക്കുന്നത് ഒരു ഫ്ലാഷ് ബാക്കാണ്. ഹീറോയും ഹീറോയിനും സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്താണ്. ഹീറോയ്ക്ക് ആർട്സ് കോളേജിലേക്ക് ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ആദ്യം പറയാനായിട്ട് അവൻ ഓടിപ്പോകുന്നത് ഹീറോയിൻ്റെ അടുത്തേക്കാണ്. ആ സമയത്താണ് ഹീറോയിൻ എനിക്ക് ഹീറോയെ ഇഷ്ടമേ അല്ല, ഞാൻ ജസ്റ്റ് അവനൊരു ഫ്രണ്ടായിട്ടാണ് കാണുന്നതെന്ന് ആ ഒരു ഫ്രണ്ട്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നതും. കേട്ട ഹീറോ ഭയങ്കര സങ്കടത്തിൽ അവിടെ നിന്ന് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഹീറോയിൻ ഐ ലവ് യു എന്നും പറഞ്ഞ് ഒരു ലെറ്റർ കൊണ്ടുവച്ച് ഹീറോയെ പ്രപ്പോസ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ അവിചാരിതമായിട്ടും ഹീറോയുടെ പാൻറ്റും അവൾ അഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഹീറോ ഞാൻ ഒരിക്കലും നിന്നെ മീറ്റ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് പോകുന്നത്, അല്ലാതെ ഹീറോയ്ക്ക് അവളെ ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല.
ഇപ്പോഴും ഹീറോ ഇവിടെ വന്നത് ഹീറോയിനുള്ളത് കൊണ്ട് മാത്രമാണ്. അവളെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഹീറോ ന്യൂയോർക്കിൽ നിന്ന് ഈ ഒരു കമ്പനിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നതും. അടുത്ത് കാണിക്കുന്നത് ഹീറോയിൻ ആ ഒരു പ്രസ് കോൺഫറൻസ് ഒക്കെ എങ്ങനെയോ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടും അവിടെ നിന്ന് ഇങ്ങനെ റോഡിലൂടെ നടന്നു വരുന്നുണ്ട്. അപ്പോൾ ഫെയറി പറയും, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, ഇതിൽ നിന്നൊക്കെ എങ്ങനെ ഒഴിഞ്ഞു മാറാമെന്നുള്ളത് ഞാൻ നിനക്ക് പറഞ്ഞുതരാം, ഞാനൊന്ന് ആലോചിച്ചോട്ടെ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിനും, ഇനി നീ എന്നോട് ഒന്നും പറയരുത്, എനിക്ക് നിന്നെ ഇഷ്ടമേ അല്ല, നീ എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് വന്നു, അന്ന് മുതലാണ് എനിക്ക് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും, നീ പറയുന്ന കാര്യങ്ങൾ കേട്ട് ഞാൻ ഓരോന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ ജീവിതം ഇങ്ങനെ മോശമായി പോയി എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഫെയറിയും, നീ എന്നെ വഴുക്ക് പറയുകയാണോ, ഞാൻ തന്നെയാണ് നീ തന്നെയാണ് ഞാനെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിനും പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, പ്ലീസ് എൻ്റെ ലൈഫിൽ നിന്നിപ്പോൾ, ഞാൻ നിന്നോടൊരു വിഷ് ചോദിക്കുകയാണ്, നീ എൻ്റെ ലൈഫിൽ ഇനി ഒരിക്കലും വരരുതെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഫെയറിയും, നീ എന്നെ വിട്ടിട്ട് പോകരുത്, ഞാനില്ലെങ്കിൽ നിൻ്റെ ലൈഫ് ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഹീറോയിൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. കാണിക്കുന്ന നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. രാവിലെ തന്നെ ഹീറോയിൻ തൻ്റെ റെസിഗ്നേഷൻ ലെറ്റർ കൊണ്ട് മാനേജറിന് കൊടുക്കുന്നുണ്ട്. മാനേജറിന് ഹീറോയിനെ കാണുന്നതും ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ആ ഒരു റെസിഗ്നേഷൻ ലെറ്റർ വാങ്ങി വെക്കുന്നുണ്ട്. അടുത്ത ഹീറോയിൻ ഇങ്ങനെ പുറത്തേക്ക് പോകുമ്പോഴേക്കും ആ ഒരു ചെങ്ങെന്ന് പറയുന്ന പെൺകുട്ടി വന്ന് ഹീറോയിനോട് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് ഭയങ്കര ഹാർഷായിട്ടാണ് ബിഹേവ് ചെയ്തിട്ടുള്ളത്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ധൈര്യമുള്ള പെൺകുട്ടി നീയാണ്, പക്ഷേ എന്തിനാണ് ഇപ്പോൾ ഒരു ഹീറോയിനെ പോലെ ഒളിച്ചോടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോകുന്നുണ്ട്. വീട്ടിൽ വന്നിട്ട് അവൾ ഫെയറിയെ ഒരുപാട് അന്വേഷിക്കുന്നുണ്ട്. അവൾ എപ്പോഴൊക്കെയാണോ സങ്കടപ്പെട്ടിരിക്കുന്നത് അപ്പോഴൊക്കെ ഫെയറി അവളെ സമാധാനിപ്പിക്കാറുണ്ട്. പക്ഷേ ഇന്ന് അവൾ സങ്കടപ്പെട്ടിരുന്നിട്ടും ഫെയറി അവളെ സമാധാനിപ്പിക്കാൻ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫെയറി നീ എവിടെയാണെന്നും പറഞ്ഞിട്ട് ഹീറോയിൻ ഫെയറി ഇരിക്കാറുള്ള സ്ഥലത്തെല്ലാം പോയി അന്വേഷിച്ച് നോക്കുന്നുണ്ട്. ഫെയറി അവിടെ എങ്ങും കാണാനില്ല. എപ്പോഴും യൂഷ്വലായിട്ട് ഫെയറി ഇരിക്കുന്ന ഒരു കപ്പിലും പോയി നോക്കുന്നുണ്ട്, പക്ഷേ അവിടെ അവളില്ല. അതുകൊണ്ട് ഹീറോയിൻ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴേക്കും ഹീറോ വന്നും, നീ എന്തിനാണ് ഇവിടെ വന്നത്, നീ റെസിഗ്നേഷനൊക്കെ കൊടുത്തല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പറയും, എൻ്റെ ഒരു സാധനം കാണാനില്ല, ഞാൻ അത് അന്വേഷിച്ച് വന്നതാണെന്ന് പറയുന്നുണ്ട്. കേൾക്കുന്ന ഹീറോയും, ഓ അങ്ങനെയാണോ, പെട്ടെന്ന് അന്വേഷിച്ചിട്ട് പോകാൻ പറയുന്നുണ്ട്. ഹീറോ പെട്ടെന്ന് ഹീറോയിനോട് പറയുന്നുണ്ട്, നീ ഒരു പെൺകുട്ടി ബാക്ക് സൈഡ് തിരിഞ്ഞിരിക്കുന്ന ഫോട്ടോ വരച്ചപ്പോൾ ഞാൻ എന്തിനാ അത് പെട്ടെന്ന് ഓക്കെ പറഞ്ഞതെന്ന് എനിക്കറിയാമോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും ഇല്ലയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഹീറോ ഒരു ഫ്ലാഷ് ബാക്ക് പറയുന്നുണ്ട്, അതായത് ഹീറോയിൻ്റെ അമ്മയും ആ ഒരു ടീച്ചറുമായിട്ട് അടി കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഹീറോയിൻ്റെ അമ്മ ഒരു ഡസ്റ്ററെ ഹീറോയുടെ നേരെ എറിയുന്നുണ്ട്. ആക്ച്വലി അത് ടീച്ചറിനെ ഇറങ്ങിയതാണ്, പക്ഷേ ദിശ മാറി ഹീറോയുടെ നേരേക്ക് പോകുന്നുണ്ട്. ഇത് കാണുന്ന ഹീറോയിൻ ഹീറോയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടും അവൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ കൈയും വിരിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയ്ക്ക് അവളുടെ ബാക്ക് സൈഡ് മാത്രമാണ് കാണാൻ പറ്റിയത്. അപ്പോൾ തന്നെ രക്ഷിക്കാനായിട്ടും ഒരു പെൺകുട്ടി ഇത്ര ധൈര്യത്തോടെ നിൽക്കുന്ന കാണുന്ന ഹീറോയ്ക്കും അതൊരു വലിയ മോട്ടിവേഷൻ ആവുന്നുണ്ട്. അവൻ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഹീറോയിൻ അന്ന് ആ ഒരു ബാക്ക് സൈഡ് തിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോ വരച്ചപ്പോൾ ഹീറോ മറ്റൊന്നും ആലോചിക്കാതെ ഓക്കെ പറഞ്ഞതും. ഇതറിയുന്ന ഹീറോയിന് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. അപ്പോൾ ഹീറോ പറയും, അന്നുള്ളതിൻ്റെ ഒരു ശതമാനം പോലും നിൻ്റെ ഇപ്പോൾ ധൈര്യമില്ല, നിൻ്റെ ധൈര്യമൊക്കെ എവിടെയാണ് പോയത്, എനിക്ക് നിന്നെ പഴയ പോലെ വേണമെന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ഹീറോയിൻ കുറച്ച് നേരം അവിടെ നിന്നിട്ട് നേരെ വീട്ടിലേക്ക് വന്ന് ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ അവളിങ്ങനെ കരയുന്ന സമയത്ത് അവളുടെ മുന്നിലും ആ ഒരു ഫെയറിയുടെ രൂപം ഗ്ലിച്ച് പോലെ വന്ന് ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ ഒരുപാട് കരയുന്നുണ്ട്. അപ്പോൾ ഫെയറി അവളുടെ മുന്നിൽ വന്നിട്ട് പറയും, നീ എന്നോട് എപ്പോഴും ചോദിക്കാറില്ലേ ഞാൻ എന്തിനാണ് നിൻ്റെ ലൈഫിലേക്ക് വന്നതും, അതും നിന്നെ നിൻ്റെ അച്ഛൻ ഉപേക്ഷിച്ച് പോയതിൻ്റെ പിറ്റേ ദിവസം തന്നെ വന്നതെന്ന് ചോദിക്കാറില്ലേ, അതിൻ്റെ ആൻസർ ഞാനിപ്പോൾ പറയാം. ആക്ച്വലി ഞാൻ തന്നെയാണ് നീ, അതായത് നിൻ്റെ അച്ഛൻ നിന്നെ ഉപേക്ഷിച്ച് പോയതിൻ്റെ അന്ന് നിൻ്റെ മനസ്സിലെ ധൈര്യമെല്ലാം ചോർന്നു പോയിട്ടുണ്ടായിരുന്നു, നിന്നിൽ നിന്ന് ചോർന്നു പോയ അല്ലെങ്കിൽ നിന്നിൽ നിന്ന് മറിഞ്ഞു പോയ ധൈര്യമാണ് ഞാനെന്ന് പറയുന്നുണ്ട്. അപ്പോഴാണ് നമുക്കൊരു ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നത്. ആക്ച്വലി ഹീറോയിൻ ഫെയറി ചെയ്തതാണെന്ന് വിചാരിച്ച് ചെയ്ത കാര്യങ്ങളെല്ലാം അവൾ സ്വന്തമായിട്ട് ചെയ്തതായിരുന്നു. ഒരു കാര്യവും സ്വന്തമായിട്ട് ചെയ്യാൻ ധൈര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യത്തോടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഫെയറി ചെയ്യുന്നത് പോലെ അവൾ ഇമാജിനേഷൻ ചെയ്തതായിരുന്നു. അപ്പോൾ അവളുടെ മനസ്സിലെ ധൈര്യത്തിനെയാണ് അവൾ ഫെയറിയായിട്ട് ഇത്രയും നേരം ഇമാജിനേഷൻ ചെയ്തുകൊണ്ട് നടന്നതും. ഈ കാര്യം മനസ്സിലാക്കുമ്പോഴേക്കും ഹീറോയിന് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ടായിരുന്നു. അവൾ ആ ഒരു ഫെയറിയെ ടച്ച് ചെയ്യുമ്പോഴേക്കും അത് അവളുടെ ഉള്ളിലേക്ക് തന്നെ പോകുന്ന പോലെ അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാണിക്കുന്ന നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. ചെങ്ങെന്ന് പറയുന്ന പെൺകുട്ടി മാനേജറിനോട് ഞാൻ ഇവിടെ നിന്ന് റിസൈൻ ചെയ്യാൻ പോവാണ്, ഇതാ എൻ്റെ റിസിഗ്നേഷൻ ലെറ്റർ അക്സെപ്റ്റ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ മാനേജർ പറയും, ഇല്ല നിൻ്റെ ഒരു റിസിഗ്നേഷൻ ലെറ്റർ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഇത് കേട്ടുകൊണ്ട് വരുന്ന ഹീറോയിൻ, എന്തുകൊണ്ടാണ് ഒരു തൊഴിലാളി നിങ്ങൾക്ക് റെസിഗ്നേഷൻ തന്നിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പറയും, ഞാൻ എനിക്ക് തോന്നിയത് ചെയ്യും, ഇവളോട് ഞാൻ മോശമായിട്ട് പെരുമാറിയതിന് നിനക്കെന്താ, അവൾക്ക് പോലും ഇല്ലാത്ത പ്രോബ്ലം നിനക്ക് എന്തിനാന്നൊക്കെ ചോദിച്ചിട്ട് അവൻ എങ്ങനെയൊക്കെയാണ് അവളോട് മോശമായിട്ട് പെരുമാറിയെന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പെട്ടെന്ന് ചെങ്ങിൻ്റെ കൈ പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവന്നിട്ട് പറയും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നോട് അയാൾ എങ്ങനെയൊക്കെയാണ് മോശമായിട്ട് പെരുമാറിയെന്നും അയാൾ സ്വന്തം വാവുകൊണ്ട് തന്നെ പറഞ്ഞു, അതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, ഇനി ഇതുമായിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ ബാക്കിക്കാരും പോലീസുകാരും നോക്കിക്കോളൂ എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന ചെങ്ങിനും ഭയങ്കര ഹാപ്പി ആവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഹീറോയിൻ നേരെ ഹീറോയിൻ്റെ അമ്മയോട് വന്ന് പറയുന്നുണ്ട്, അമ്മ എനിക്ക് വേണ്ടി മാത്രം അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടു, അച്ഛൻ പോയതിനു ശേഷം അമ്മ അമ്മയുടെ ലൈഫ് നോക്കിയിട്ടില്ല, ഇതൊക്കെ നോക്കൂ, എന്ത് ഹാപ്പി ആയിരുന്നു പണ്ട് എന്തുമാത്രം എൻജോയ് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇത്രയും വലുതായില്ലേ, ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം, അമ്മ അമ്മയുടെ ബാക്കി ലൈഫ് എൻജോയ് ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഹീറോയിൻ ഹീറോയിൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. അടുത്ത് കാണിക്കുന്നത് ഹീറോയിനെയാണ്. ഒരുപാട് ആൾക്കാർ ക്യൂവിൽ നിന്നിട്ടും അവളുടെ എന്നെ ഒരു ബുക്ക് സൈൻ ചെയ്ത് വാങ്ങുന്നുണ്ട്. ആക്ച്വലി ഹീറോയിൻ ഇമാജിനേഷൻ ഫ്രണ്ടായിട്ടുള്ള ഫെയറിയെ ബേസ് ചെയ്തിട്ട് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ടായിരുന്നു, അത് വലിയ ഹിറ്റ് ആവുകയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ഹീറോയിൻ്റെ എന്ന് സൈൻ ചെയ്യാൻ നിൽക്കുന്നതും. അവർ
ഒരു ലൈനിൽ നിന്ന് ഒരാൾ ഇങ്ങനെ ഹീറോയിനെ എത്തി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതാരാ നോക്കുമ്പോൾ ഹീറോ ആയിരുന്നു. ഹീറോയിൻ തന്നെ കണ്ടു എന്ന് മനസ്സിലാവുന്ന ഹീറോ വേഗം അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. അപ്പോൾ ഹീറോയിനും അവൻ്റെ പുറകെ തന്നെ പോവുകയാണ്. പുറകെ പോകുമ്പോഴേക്കും ഹീറോ ഇങ്ങനെ ടെറസിൻ്റെ മേളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഹീറോയിൻ പോയിട്ട് ഒന്നും ചോദിക്കാതെ തന്നെ ഹീറോയെ പിടിച്ചൊരു കിസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതോടുകൂടി ഈ ഒരു ഡ്രാമ ഇവിടെ അവസാനിക്കുന്നുണ്ട്. ഒരു ഹാപ്പി എൻഡിങ് ഡ്രാമയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് മീറ്റ് ചെയ്യുമ്പോൾ ബൈ ബൈ.